Okay, now we are discussing about the internal anatomy of each part of the sporophyte. So anatomically you can see, we are going to discuss about the internal anatomy of normal root first. Okay, it is somewhat similar to dicot root in anatomy. It composed of many parts. Outermost layer is differentiated into epidermis, cortex and a stellar region. Okay, epidermis here is known as epiblema. In the case of root, we will use epiblema instead of epidermis, which is protected by a cuticle, which is followed by a broad parenchymatous cortex, which composed of tannin cells. Black colored ones represents tannin cells. So internally this cortex is delimited by the innermost layer of the cortex is the endodermis, which is followed by pericycle. Inner to the pericycle you can see the arrangement of xylem and phloem. Xylem is exarch in condition because it is a root, and vascular tissues, xylem actually, which is here it is represented as a triarch, xylem is present and pith is absent. Okay, in between the xylem you can see phloem. So this is the internal anatomy of normal root. Coming to the second one, coralloid root. Internal anatomy of coralloid root is similar to normal root except a few differences. Externally, which is covered by periderm. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കോറലോയിഡ് റൂട്ടിൻ്റെ ഫംഗ്ഷൻ നൈട്രജൻ ഫിക്സേഷനും അതേപോലെ തന്നെ റെസ്പിരേഷനും വേണ്ടിയിട്ട് സഹായിക്കുന്നു. അപ്പോൾ പെരിഡേംസിനകത്ത് ലെൻഡി സെൽസിനെ കാണാൻ പറ്റും. ഈ ലെൻഡി സെൽസ് എന്ത് ചെയ്യുന്നു, റെസ്പിരേഷന് വേണ്ടി സഹായിക്കുന്നു. പെരിഡേം വിച്ച് ഇസ് ഫോളോഡ് ബൈ ബ്രോഡ് കോർട്ടിക്കൽ റീജിയൻ, വിച്ച് ഇസ് ദി മേജർ ഡിഫറൻസ് ബിറ്റ്വീൻ ദിസ് നോർമൽ റൂട്ട് ആൻഡ് കോറലോയിഡ് റൂട്ട്. Outermost cortex is there, middle cortex is there, and innermost cortex is there. Outermost cortex is somewhat a parenchymatous zone, which is followed by middle cortex. Middle cortex is peculiar in the case of, in this case, in the anatomy of coralloid root, having the presence of blue-green algae. This layer represents the algal zone, which are meant for nitrogen fixation, which is followed by innermost cortical region. Here you can see tannin cells and spherorhaphids. Inner to the inner cortex is the endodermis, which is followed by pericycle, and the arrangement of xylem is same as the normal root. Okay, so this is about the internal anatomy of coralloid root. Coming to the internal anatomy of stem, you can see which is differentiated into epidermis, cortex and a stellar region. Epidermis is the outermost layer, which is followed by cortex, which is a broad cortex. In the cortical region you can see the presence of leaf traces and mucilaginous cells. What do you mean by a leaf trace? It is the supply from main stem to the leaf. Okay, vascular supply from main stem to the leaf is known as leaf trace. സോ സ്റ്റെമ്മ് എന്ന് പറയുന്നതിൻ്റെ ചുറ്റും ലീഫ് അറൈസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ, ലീഫുള്ളത് കൊണ്ട് തന്നെ ലീഫിലേക്കുള്ള വാസ്കുലാർ സപ്ലൈ നമുക്ക് സ്റ്റെമ്മിൻ്റെ കോർട്ടിക്കൽ റീജിയനിൽ കാണാൻ പറ്റും. ഇത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഫോളോഡ് ബൈ നമുക്ക് ഇന്നറിൽ കോർട്ടിക്കൽ റീജിയൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇന്നറിൽ നമുക്ക് എന്ത് കാണാൻ പറ്റും, വാസ്കുലാർ ബണ്ടിൽസ് കാണാൻ പറ്റും. വാസ്കുലാർ ബണ്ടിൽസ് അറേഞ്ച്ഡ് ആസ് എ റിംഗ്, ഒരു റിങ് പോലെയാണ് കാണപ്പെടുന്നത്. ഓരോ വാസ്കുലാർ ബണ്ടിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഫ്ലോയം പുറത്തേക്കും സൈലം ഇന്നറിലേക്കുമായിട്ടാണ് അറേഞ്ച് ചെയ്തിട്ട് കാണാൻ പറ്റുക. ആ കണ്ടീഷനെയാണ് എക്ടോഫ്ലോയിക് സ്റ്റീൽ എന്ന് പറയുന്നത്. ഫ്ലോയം ഔട്ട്സൈഡ് എന്നാണ് അതിൻ്റെ അർത്ഥം. സോ ഈച്ച് ഓരോ വാസ്കുലാർ ബണ്ടിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാലും ഈച്ച് വാസ്കുലാർ ബണ്ടിൽ വിൽ ബി കൺജോയിൻറ്റ്, കൊളാറ്ററൽ, ഓപ്പൺ ആൻഡ് എൻഡാർക്ക്. എൻഡാർക്ക് ആവാൻ കാരണം ഇതൊരു സ്റ്റെമ്മാണ്, അതുകൊണ്ട് എൻഡാർക്ക് ആയിട്ടാണ് കാണുക. ആൻഡ് യു ക്യാൻ സീ പ്രസൻസ് ഓഫ് പിത്ത്, ഒരു വെൽ ഡെവലപ്ഡ് ആയിട്ടുള്ള പിത്തും നമുക്ക് എന്ത് കാണാൻ പറ്റും ഇന്റേണൽ അനാട്ടമി ഓഫ് ദ സ്റ്റെമ്മിനകത്ത്. സോ ദിസ് ഇസ് അബൌട്ട് ദി ഇന്റേണൽ അനാട്ടമി ഓഫ് റൂട്ട്, കോറലോയിഡ് റൂട്ട് ആൻഡ് സ്റ്റെം.
നൌ നമ്മൾ നെക്സ്റ്റ് ഒരു കാര്യം കൂടി ഇതിനകത്ത് പറയാനുണ്ട്. സെക്കൻഡറി ഗ്രോത്ത് റൂട്ടും അതേപോലെ തന്നെ സ്റ്റെമ്മും സെക്കൻഡറി ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. കോറലോയിഡ് റൂട്ട് പുവർലി ആണ് സെക്കൻഡറി ഗ്രോത്ത് കാണിക്കുന്നത്. ഇപ്പോൾ ഈ നോർമൽ റൂട്ടിൻ്റെ സെക്കൻഡറി ഗ്രോത്തും സ്റ്റെമ്മിൻ്റെ സെക്കൻഡറി ഗ്രോത്തും നോർമൽ ഡൈക്കോട്ട് റൂട്ടിൻ്റെ സെക്കൻഡറി ഗ്രോത്തും ആയിട്ടും സ്റ്റെമ്മിൻ്റെ നോർമൽ ഡൈക്കോട്ട് സ്റ്റെമ്മിൻ്റെ സെക്കൻഡറി ഗ്രോത്ത് പോലെ തന്നെയാണ്. ഓക്കെ, നമ്മളൊരു ക്യാമ്പിയൽ സ്ട്രിപ്പ് ഫോം ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് കംപ്ലീറ്റ് ക്യാമ്പിയൽ റിംഗ് ഫോം ചെയ്തിട്ട് ഔട്ടർ മോസ്റ്റിലേക്ക് ഫ്ലോയും ഇന്നറിലേക്ക് സൈലോം സെക്കൻഡറി സൈലോം കട്ട് ഓഫ് ചെയ്യുന്ന സെയിം പാറ്റേൺ തന്നെയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇൻറ്റേർണൽ അനാട്ടമി ഈ മൂന്നെണ്ണത്തിൻ്റെ ഉള്ളത്.